വാർത്തകളിലേക്ക് വിശദമായി. സർക്കാരുമായി പോരിനുറച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാലയിലെ ബന്ധുനിയമനങ്ങൾ സമിതിയെ വെച്ച് അന്വേഷിക്കാനാണ് ഗവർണറുടെ നീക്കം. വിരമിച്ച ചീഫ് സെക്രട്ടറി, ഹൈക്കോടതി ജഡ്ജി എന്നിവർ ഉൾപ്പെടുന്ന സമിതിയാണ് പരിഗണനയിൽ. വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരും സമിതിയിലുണ്ടാകും. ഇക്കാര്യത്തിൽ നിയമവിദഗ്ധരുമായി ഗവർണർ ആശയവിനിമയം നടത്തി. ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തിയാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. കണ്ണൂർ സർവകലാശാല നിയമന വിവാദത്തിൽ രണ്ടും കൽപ്പിച്ച് ഗവർണർ. വി സി ഗോപിനാഥ് സി പി എം കേഡറെ പോലെയാണെന്ന് പെരുമാറുന്നതെന്ന് ഗവർണർ രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി. പ്രാദേശിക സംഘപരിവാർ നേതാവിനേക്കാൾ ഗവർണർ തരം താണുപോയെന്ന് എം വി ജയരാജൻ തിരിച്ചടിച്ചു. പ്രിയ വർഗീസിന്റെ നിയമനം പ്രതിപക്ഷവും രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. നിയമനത്തിൽ പരാതിയുമായി പ്രതിപക്ഷ അധ്യാപക സംഘടനയായ കെ പി സി ടി എയും രംഗത്ത് വന്നു. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണർ ഒരടി പോലും പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ അംഗത്തെ പോലെയാണ് കണ്ണൂർ വി സി എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നടിച്ചു. പദവിക്ക് യോജിച്ച രീതിയിലല്ല പ്രവർത്തനം. He, without referring to the chancellor, he constitutes the board. He behaves not like vice chancellor. He behaves like ruling party cadre member. കേരളത്തിലെ സർവകലാശാലകളിൽ കഴിഞ്ഞ 3 വർഷങ്ങളിൽ നടന്ന നിയമനങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും ഗവർണർ. Now I'm going to have a full-fledged inquiry. How many such appointments have been made during last 2-3 years? രാഷ്ട്രീയ തറവേലയാണ് ഗവർണറിൽ നിന്നുണ്ടാകുന്നതെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. അദ്ദേഹത്തിന് കുറച്ച് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ചില സ്ഥാന ലബ്ധിക്ക് വേണ്ടി രാഷ്ട്രീയ കളി അദ്ദേഹം നേരത്തെ കളിച്ചിരുന്നു. അതൊക്കെ മനസ്സിലാവും. ആ സ്ഥാന ലബ്ധി നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ഒരുതരം വെപ്രാളം, അത് മാത്രമാണ് പ്രാദേശിക സംഘപരിവാർ നേതാവിൻ്റെ രാഷ്ട്രീയ തറവേല അദ്ദേഹത്തിൽ നിന്ന് ഇത്തരം പ്രതികരണം വഴി ഉണ്ടായതിന് അടിസ്ഥാനം. പ്രതിപക്ഷവും നിയമന വിവാദത്തിൽ വി സിക്കെതിരെ വിമർശനം ശക്തമാക്കി. ഇത് കേട്ട് കേൾവി പോലില്ലാത്ത കാര്യങ്ങളാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്. ആര് പിന്നെ എന്താണ് ഇന്റർവ്യൂവിന്റെ കാര്യം? എന്താണ് എന്തിനാണ് പിന്നെ പി എച്ച് ഡി എടുത്ത് പോസ്റ്റ് ഡോക്ടറൽ ഡിഗ്രി എടുത്ത് ഇങ്ങനെ പഠിച്ച ആളുകൾ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത്? ഇത് സി പി എം നേതാക്കന്മാരുടെ ബന്ധുക്കൾക്ക് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ ജോലിയെങ്കിൽ പിന്നെ എന്തിനാണ്? എന്തിനാണ് ഈ നിയമനവും ഈ നിയമന പ്രോസസ്സും ആരെ പരിഹസിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? അതിനിടെ പ്രിയ വർഗീസിന്റെ നിയമനത്തിൽ പ്രതിപക്ഷ അധ്യാപക സംഘടനയായ കെ പി സി ടി എയും പരാതിയുമായി രംഗത്തെത്തി. എഫ് ഡി പി കാലയളവിൽ ചട്ടലംഘനം നടന്നു. ഗവേഷണ കാലയളവിലെ ശമ്പളം തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി സി ടി എ യു ജി സിയെ സമീപിക്കും. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. ഗവർണർക്കെതിരെ പ്രമേയം പാസാക്കി കേരള സർവകലാശാല സെനറ്റ്. സർവകലാശാല പ്രതിനിധിയില്ലാതെ വി സിയെ കണ്ടെത്താനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ നടപടി ചട്ടവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രമേയം. നിലവിലെ സെർച്ച് കമ്മിറ്റി റദ്ദാക്കണമെന്ന് സെനറ്റ് ഗവർണറോട് ആവശ്യപ്പെട്ടു. ഗവർണർ യു ജി സി സർവകലാശാല പ്രതിനിധികളാണ് വി സിയെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ. എന്നാൽ സർവകലാശാല പ്രതിനിധി ഇല്ലാതെയാണ് ഗവർണർ സെർച്ച് കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നത്. ധൃതി പിടിച്ചുള്ളതായിരുന്നു ഗവർണറുടെ നടപടിയെന്ന് ഭരണപക്ഷ അംഗങ്ങൾ സെനറ്റ് യോഗത്തിൽ വിമർശിച്ചു. എന്നാൽ നിലവിൽ രൂപീകരിച്ചിട്ടുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ ഉൾപ്പെടുത്താൻ കഴിയുമെന്നും അതിനാൽ സർവകലാശാല പ്രതിനിധിയെ ഇന്ന് തന്നെ തീരുമാനിക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ നിലപാടെടുത്തു. പ്രതിപക്ഷത്തിന്റെ ഈ ആവശ്യം മറികടന്നാണ് നിലവിലെ സെർച്ച് കമ്മിറ്റി റദ്ദാക്കാൻ ഗവർണറോട് ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കിയത്. സർവകലാശാല ചട്ടം 10(3) പ്രകാരം ഗവർണർ ഏകപക്ഷീയമായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച നടപടി ചട്ടവിരുദ്ധമാണെന്നും പ്രമേയത്തിൽ പറയുന്നു. അങ്ങനെ എലക്ട് ചെയ്യപ്പെടുന്ന ആളിനെ ഉൾപ്പെടുത്താതെ സെർച്ച് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതും ജനാധിപത്യപരമായ ഒരു നടപടിയല്ല എന്നാണ് സെനറ്റിന്റെ ഏകകണ്ഠമായ അഭിപ്രായം. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ചാൻസലറോട് ഈ നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് സർവകലാശാല സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള നടപടികളിലേക്ക് വൈസ് ചാൻസലർ പോകണമെന്ന് അഭ്യർത്ഥിക്കാനാണ് തീരുമാനം. ഗവർണർക്കെതിരായ പ്രമേയത്തിൽ വി സി വി പി മഹാദേവൻ പിള്ള നിലപാട് വ്യക്തമാക്കിയില്ല എന്നതും ശ്രദ്ധേയമായി. ഗവർണർക്കെതിരെ മറ്റ് നിയമ നടപടികൾ വേണ്ടെന്നും സെനറ്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതായാലും പ്രമേയത്തിലൂടെ വീണ്ടും ഒരു കേരള സർവകലാശാല ഗവർണർ ഏറ്റുമുട്ടലിനാണ് കളമൊരുങ്ങുന്നത്. ന്യൂസ് 18, തിരുവനന്തപുരം. അട്ടപ്പാടി മധു കേസിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ച 12 പ്രതികളുടെയും ജാമ്യം വിചാരണ കോടതി റദ്ദാക്കി. പ്രതികൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചുവെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി നടപടി. വിധിയിൽ സന്തോഷവും ആശ്വാസവുമുണ്ടെന്ന് മധുവിന്റെ കുടുംബം പ്രതികരിച്ചു.
അട്ടപ്പാടി മധു കേസിൽ പ്രതികളായ മരക്കാർ ഷംസുദ്ദീൻ, അനീഷ്, രാധാകൃഷ്ണൻ, അബൂബക്കർ സിദ്ദിഖ്, നജീബ്, ജൈജുമോൻ, അബ്ദുൾ കരീം, സജീവ്, ബിജു, മുനീർ എന്നിവരുടെ ജാമ്യമാണ് റദ്ദു ചെയ്തത്. പ്രതികൾ നേരിട്ടും ഇടനിലക്കാർ മുഖേനയും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഇന്ന് കോടതിയിൽ ഹാജരായ ബിജു, അനീഷ്, സിദ്ദിഖ് എന്നിവരെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മറ്റുള്ളവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. വളരെ അത്യപൂർവമായ ഒരു സാഹചര്യമാണ് ഈ കേസിൽ നിലവിലുള്ളതെന്ന് കോടതിയെ ബോധിപ്പിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. 12 പ്രതികളുടെയാണ് ജാമ്യം റദ്ദ് ചെയ്യാൻ പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചത്. ആ 12 ആളുകളുടെ ജാമ്യവും കോടതി റദ്ദ് ചെയ്ത് ഇന്ന് ഉത്തരവിറക്കിയിട്ടുണ്ട്. വിധിയിൽ സന്തോഷമെന്ന് മധുവിന്റെ കുടുംബം. എന്തൊക്കെ സഹായിച്ചിട്ടുണ്ട് അവർക്ക്, എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. മുന്നോട്ട് പോയാൽ പറ്റും, മുന്നോട്ട് പോകും, ദൈവമുണ്ട് എനിക്ക്, അത് മാത്രം മതി. സന്തോഷം. കോടതിയോട് എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും ബഹുമാനവും ആദരവും എല്ലാം ഞാൻ കോടതിക്ക് നൽകുകയാണ്. കാരണം ഞങ്ങൾക്ക് ഒന്നും അല്ലാണ്ടിരുന്ന ഈ കേസ് ഇപ്പോൾ ഒരു ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്താ ആ ഒരു പ്രതീക്ഷ എപ്പോഴും ഞങ്ങളെ നിലനിൽക്കണം എന്ന് തന്നെയാണ്. എൻ്റെ മധുവിന് നീതി കിട്ടണം. കേസിൽ ഇതുവരെ 13 സാക്ഷികളാണ് കൂറുമാറിയത്. ഈ സാഹചര്യത്തിലായിരുന്നു ഫോൺ രേഖ ഉൾപ്പെടെ ഹാജരാക്കി പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചത്. ന്യൂസ് 18 പാലക്കാട്. മധു കേസിൽ പ്രതിഭാഗം അഭിഭാഷകനെതിരെ മണ്ണാർക്കാട് SC/ST കോടതി പ്രതികളുടെ ജാമ്യം റദ്ദാക്കിയാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അഭിഭാഷകൻ മുന്നറിയിപ്പ് നൽകി. ഹൈക്കോടതിയിൽ വിചാരണ ജഡ്ജി ഉത്തരം പറയേണ്ടി വരുമെന്നും മാധ്യമങ്ങളിൽ ജഡ്ജിയുടെ പടം ഉൾപ്പെടെ മോശമായ വാർത്തകൾ വരുമെന്നും പ്രതികളുടെ അഭിഭാഷകൻ പറഞ്ഞു. ജാമ്യം റദ്ദാക്കിയുള്ള വിധിയിലാണ് ജഡ്ജിയുടെ പരാമർശം. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, വിശദാംശങ്ങൾ. തരുൺ, മധു കേസിൽ 12 പ്രതികളുടെയും ജാമ്യം റദ്ദാക്കിക്കൊണ്ടുള്ള വിചാരണ കോടതിയുടെ വിധിയിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരമുള്ളത്. ഇതിൽ വ്യക്തമാക്കുന്നത് കേസിലെ 3, 6, 8, 10, 12, 16 കേസുകളുടെ അഭിഭാഷകൻ വിചാരണ കോടതി ജഡ്ജിയെ ഇത്തരത്തിൽ, അതായത് ഹൈക്കോടതി നൽകിയ ജാമ്യം റദ്ദാക്കുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം തന്നെ ഹൈക്കോടതിക്ക് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. മാധ്യമങ്ങളിൽ ജഡ്ജിയുടെ ഫോട്ടോ സഹിതം മോശമായ വാർത്തകൾ വരുമെന്ന രീതിയിലും ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ് പറയുന്നത്. ഭീഷണിപ്പെടുത്തി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും ഇതിൽ പ്രത്യാഘാതം നേരിടേണ്ടി വരും. അതുപോലെ മോശമായ വാർത്തകൾ വരേണ്ടി വരുമെന്ന രീതിയിൽ പരോക്ഷ ഭീഷണിയാണ് ഇത്തരത്തിൽ പ്രതിയുടെ അഭിഭാഷകൻ നടത്തിയിട്ടുള്ളത് എന്നൊരു പരാമർശമാണ് ഇപ്പോൾ മധു കേസിന്റെ ഈ ജാമ്യം റദ്ദാക്കിക്കൊണ്ടുള്ള വിധിപ്പകർപ്പിൽ വ്യക്തമാക്കുന്നത്. വിധിപ്പകർപ്പിന്റെ 18-ാം പേജിലെ 34-ാമത്തെ പാരഗ്രാഫിലാണ് ഇക്കാര്യം ജഡ്ജി ജാമ്യം റദ്ദാക്കിക്കൊണ്ട് നൽകിയിട്ടുള്ള ഉത്തരവിൽ ജഡ്ജി വ്യക്തമാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ വലിയ തോതിലുള്ള ആരോപണം എന്ന് പറയുന്നത് പ്രതിഭാഗം സാക്ഷികളെയും അതോടൊപ്പം തന്നെ പരാതിക്കാരായ മധുവിന്റെ അമ്മ സരസു എന്നിവരെ ഭീഷണിപ്പെടുത്തുകയും സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ഒരു പരാതി നിലവിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ തോതിൽ സാക്ഷികൾ കൂറുമാറുകയും ചെയ്തിരുന്നത്. പിന്നീടാണ് പ്രോസിക്യൂഷൻ ഈ പ്രതികളുടെ ജാമ്യം, പ്രതികൾ പുറത്തിറങ്ങുന്നത് സാക്ഷികളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു, ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിക്കുന്നത്. അതിൽ 16 പ്രതികളുള്ളതിൽ 12 പ്രതികൾ 13 സാക്ഷികളെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവുകൾ, ഫോൺ രേഖകൾ സഹിതമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതിൽ ഒരു പ്രതി 63 തവണ സാക്ഷിയെ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു പ്രതി പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ കോടതിയെ തന്നെ പരോക്ഷമായി ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ഈ വിധി പരാമർശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതിൽ പറയുന്നത് ഹൈക്കോടതി നൽകിയ ജാമ്യം റദ്ദാക്കിയാൽ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ അതിൽ നിന്നുള്ള വിശദീകരണം നൽകേണ്ടി വരും, അതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ ജഡ്ജിയുടെ പടം ഉൾപ്പെടെ മാധ്യമങ്ങളിൽ മോശമായ ബാഡ് ന്യൂസ് എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ജഡ്ജിയുടെ പടം ഉൾപ്പെടെ മാധ്യമങ്ങളിൽ വരും എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ അഭിഭാഷകരെല്ലാം തന്നെ പറയുന്നത് ഇത്തരത്തിൽ അപൂർവമായാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ജഡ്ജി അക്കാര്യം വിധിപ്പറപ്പിൽ തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിശദാംശങ്ങൾ നൽകിയത്. വയനാട്ടിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ മർദ്ദിച്ച കേസിലെ പ്രതി രാധാകൃഷ്ണന് ജാമ്യം നൽകിയതിനെതിരെ കുട്ടികളുടെ കുടുംബം. സംഭവസ്ഥലം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിക്കുന്നതിനും സാക്ഷിമൊഴികൾ എടുക്കുന്നതിനും മുമ്പ് തന്നെ പ്രതിക്ക് ജാമ്യം ലഭിച്ചു. ഇതിൽ ദുരൂഹതയുണ്ടെന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ ആരോപിച്ചു. സംഭവത്തെ സാധാരണ അടിപിടി കേസായി മാറ്റാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് ഗോത്രമഹാസഭാ കോർഡിനേറ്റർ എം ഗീതാനന്ദൻ പറഞ്ഞു. ഇടുക്കിയിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ അധ്യാപകനെതിരെ പോക്സോ കേസ്.
ഇടുക്കി കഞ്ഞിക്കുഴിയിലുള്ള സ്കൂളിലെ അധ്യാപകൻ പത്തനംതിട്ട സ്വദേശി ഹരിയാർ വിശ്വനാഥനെതിരെയാണ് കേസെടുത്തത്. പരാതി പിൻവലിപ്പിക്കാനായി ഇയാൾ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. NSS ക്യാമ്പിനിടെ അധ്യാപകനായ ഹരിയാർ വിശ്വനാഥൻ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നും ലൈംഗികാതിക്രമങ്ങൾക്ക് ശ്രമിച്ചുവെന്നുമാണ് കേസ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മറ്റു കുട്ടികൾ തന്നെ ഇക്കാര്യം സ്കൂൾ അധികൃതരെ അറിയിക്കുകയായിരുന്നു. അധികൃതർ കഞ്ഞിക്കുഴി പോലീസിൽ അറിയിച്ചതിനെ തുടർന്നാണ് നിയമ നടപടികളിലേക്ക് നീങ്ങിയത്. സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയെങ്കിലും അധ്യാപകൻ ഇപ്പോൾ ഒളിവിലാണ്. പരാതി പിൻവലിക്കുന്നതിനായി മറ്റു കുട്ടികളോട് സമ്മർദ്ദം ചെലുത്തുന്ന അധ്യാപകന്റെ ഫോൺ റെക്കോർഡും പുറത്തുവന്നു. അങ്ങനെയാണ് ഇത് എനിക്ക് ചെയ്യാനല്ല, നമ്മളിത് അങ്ങനെ കൗതുകം ചെയ്തൊന്നും അല്ലല്ലോ. സാർ എന്നാ പറഞ്ഞു എനിക്ക് പിള്ളേരെ ഒന്നും കാണണമെന്നില്ല എന്ന് സാർ ഹാളി വെച്ച് പറഞ്ഞാണോ? അങ്ങനെ പറഞ്ഞല്ലേ അർത്ഥത്തിലല്ല കേറിയെന്നാ പറഞ്ഞേ. സാധാരണ ഒരു നടപടിയല്ല, നേരിട്ട് പോക്സോ കേസാ. അകത്തു പോവാ, അതോടുകൂടി ജീവിതം പോവാ. സാറേ ഇത് സാറ് കാണിച്ചു തന്നെയല്ലേ? ഞാനല്ലോ സാറ് മുമ്പിള്ളേര് വിളിച്ചു പറഞ്ഞ പറഞ്ഞത് ഞാനല്ലല്ലോ. റിയാസെ നീ ഇങ്ങനെ ഇത് പറയാ? റിയാസെ ഇതൊന്നും പഠിപ്പിക്കാ. കഞ്ഞിക്കുഴി CI സാം ജോസിനാണ് അന്വേഷണ ചുമതല. ന്യൂസ് 18 ഇടുക്കി. 16-കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 7 വർഷം കഠിന തടവും 40,000 രൂപ പിഴയും. തൂത്തുക്കുടി സ്വദേശി ദുരൈയാണ് തിരുവനന്തപുരം അതിവേഗ സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. പിഴത്തുകയിൽ 30,000 രൂപ ഇരയായ പെൺകുട്ടിക്ക് നൽകണം. 2020 ഏപ്രിലാണ് കേസിന് ആസ്പദമായ സംഭവം. തുണിക്കടയിൽ ജീവനക്കാരനായിരുന്ന തൂത്തുക്കുടി സ്വദേശിയായ പ്രതി +1 വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുകയായിരുന്നു. ലിംഗസമത്വ വിവാദത്തിൽ PMA സലാമിന് മറുപടിയുമായി വി ശിവൻകുട്ടി. ആണും പെണ്ണും അടുത്തിരുന്നാൽ ഒന്നും സംഭവിക്കില്ല, സംസ്കാരത്തെക്കുറിച്ച് അറിയാത്തവരാണ് പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. കൊച്ചുമക്കൾ 1-ാം ക്ലാസ് 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 3-ാം ക്ലാസ് പഠിക്കുന്ന മക്കൾ അപ്പുറം ഇപ്പുറം അവർ കളിച്ചോണ്ട് ഇരുന്നാൽ അതൊന്നും തെറ്റുപറയുന്നതിനുണ്ട് പറ്റില്ലല്ലോ. അതിനെ സംബന്ധിച്ചൊന്നും ഒരു പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങളുടെ ഈ ആക്ഷേപം പരാതി പറയുന്നവർ അവരുടെ മനസ്സിന്റെ ഒരു പ്രത്യേക മാനസിക അവസ്ഥയിൽ നിന്നും പറയുകയാണ്. കേരളത്തിലെ മുൻ മന്ത്രി ആയിരുന്ന ഏറ്റവും ആരാധ്യനായ ബഹുമാനപ്പെട്ട വ്യക്തികൾ പോലും ഈ യൂണിഫോമിനെ സംബന്ധിച്ചുള്ള എത്ര തരംതാണെന്ന നിലയിലാണ് പ്രതികരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അതൊന്നും കേരള സമൂഹം മൊത്തം അംഗീകരിക്കുകയാണെന്നൊന്നും അവർ ധരിച്ചൊല്ലാൻ വേണ്ടി പാടില്ല. ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയത്തിൽ മുസ്ലിം ലീഗുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. PMA സലാമിന്റെ പ്രസ്താവനയെ താൻ തള്ളിക്കളഞ്ഞിട്ടില്ല, വിഷയത്തിൽ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലെന്നും ഇപ്പോൾ വിവാദമുണ്ടാക്കേണ്ടതില്ലെന്നും സതീശൻ പറഞ്ഞു. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വിവാദത്തിൽ പ്രതികരിച്ച് KK ശൈലജ, ഭരണഘടന അനുശാസിക്കുന്ന ലിംഗസമത്വത്തെക്കുറിച്ച് ധാരണയില്ലാത്തതാണ് ചില നേതാക്കൾ സംസാരിക്കുന്നത്. പുരുഷൻ പുരുഷനെ പീഡിപ്പിച്ചാൽ എങ്ങനെ കേസെടുക്കുമെന്നാണ് ചോദിക്കുന്നത്. നേതൃസ്ഥാനത്തിരിക്കുന്നവർ പോലും അങ്ങനെ പറയുന്നെന്നും KK ശൈലജ പറഞ്ഞു. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക. മട്ടന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. വോട്ടെടുപ്പ് അവസാനിച്ച ശേഷമുള്ള പ്രാഥമിക കണക്കുകൾ പ്രകാരം 83% പോളിംഗ്. 35 വാർഡുകളിലായി 111 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. 6 മണിക്ക് മുമ്പ് ക്യൂവിൽ എത്തിയവർ മാത്രമാണ് ഇനി വോട്ട് ചെയ്യാനുള്ളത്. 4-ാം കേരിയിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ 7-ാം വാർഡിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി മട്ടന്നൂരിൽ നിന്ന് മനു ഭരത് ചേരുന്നു. മനു, എങ്ങനെയുണ്ടായിരുന്നു പോളിംഗ്? ഈ പ്രശ്നമുണ്ടായ സ്ഥലത്ത് വലിയ സംഘർഷമായിരുന്നോ? അല്ല, ഈ മട്ടന്നൂരിൽ
ഈ നാലാങ്കിരി എന്ന ഞാൻ നിൽക്കുന്ന ഈ ബൂത്തിന് മുന്നിലും അതുപോലെ മിനി നഗർ എന്നിടത്തും നേരിയ തോതിലാണ് വാക്കേറ്റം ഉണ്ടായത്. പോലീസ് അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് ഇരുവിഭാഗം പ്രവർത്തകരെയും എൽ ഡി എഫ് യു ഡി എഫ് വിഭാഗങ്ങൾ തമ്മിലാണ് വാക്കേറ്റം ഉണ്ടായത്. അവരെ പെട്ടെന്ന് തന്നെ പിരിച്ചുവിടുകയും ചെയ്തു. മട്ടന്നൂരിലുള്ള ഒരു പ്രധാന കാര്യം, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ആളുകൾ ഇത്തവണ വോട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ തവണ ഇത് 82.91 ഇപ്പോൾ ഏറ്റവും ഒടുവിലെ കണക്കുകൾ വരുമ്പോൾ 83.76 ശതമാനം പേർ വോട്ട് ചെയ്തിരിക്കുന്നു. ഇനി 12 ബൂത്തുകളിൽ കൂടി കണക്കുകൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് 83% വോട്ട് എന്ന് തന്നെ പറയാം. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പേർ ഇത്തവണ സമ്മതിദാന അവകാശം വിനിയോഗിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. മുൻ മന്ത്രി കെ കെ ശൈല ടീച്ചർ ഇടവേലിക്കൽ വാർഡിൽ തന്നെ 15 നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. 111 സ്ഥാനാർത്ഥികൾ ആണ് 35 വാർഡുകളിലായി ഇവിടെ ജനവിധി തേടിയത്. ചില വാർഡുകളിൽ 90% വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണൂർ, മേറ്റടി, പൊറോറ, പരിയാരം തുടങ്ങിയ വാർഡുകളിലാണ് 90% വോട്ടുകൾ രേഖപ്പെടുത്തിയത്. അപ്പോൾ വലിയ ജനപങ്കാളിത്തം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്ന് തന്നെ വേണം വിലയിരുത്താൻ. മനോഭരതാണ് വിശദാംശങ്ങൾ നൽകിയത്. വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളി സമരം തുടരുന്നു. പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന് തുറമുഖ നിർമ്മാണ സ്ഥലത്തേക്ക് കടക്കാൻ ഇന്നും മത്സ്യത്തൊഴിലാളികൾ ശ്രമം നടത്തി. സമരം ഒത്തുതീർപ്പാക്കുന്നതിനായി ഇന്നലെ സർക്കാരുമായി ചർച്ച നടന്നെങ്കിലും സമരരംഗത്ത് നിന്ന് മാറാൻ ലത്തീൻ സഭ തയ്യാറായില്ല. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കുന്നതിൽ ഉറപ്പ് ലഭിക്കണമെന്നും മണ്ണെണ്ണ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകണമെന്നുമാണ് സമരക്കാരുടെ മുഖ്യ ആവശ്യം. അടുത്തയാഴ്ച മുഖ്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിൽ ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് CBI നീക്കമെന്ന് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ. CBI റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ജനപ്രീതിയിൽ ഭയന്നാണ് BJP അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നത്. 2024 തെരഞ്ഞെടുപ്പ് മോദി കെജ്രിവാൾ പോരാട്ടമാകുമെന്നും സിസോദിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിസോദിയയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ പ്രക്ഷോഭവുമായി രംഗത്ത് വന്നു.